പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാനുള്ള അധ്യായം 16. നമ്മള് നാളെ ഏകാദശിക്ക് എത്ര അധ്യായം വരെ വായിക്കണം നമുക്ക്? കഴിഞ്ഞ പ്രാവശ്യത്തില് നമ്മളെടുത്ത 3 അധ്യായം അല്ലേ? 3. ഇപ്രാവശ്യം എത്ര പേരുണ്ടാവും വായിക്കാനായിട്ട്? കുറെ പേരുണ്ടാവും. നമ്മള് ഏകാദശിക്ക് നാളെ ഏകാദശിക്ക് വായിക്കാനായിട്ട് അധ്യായം ഭഗവത്ഗീത വായിക്കാനായിട്ട് എത്ര അധ്യായം വെക്കണം? വോട്ടിംഗ് ഇട്ടിട്ടുണ്ട് മാതാജി. 3 അധ്യായം വരെയാണ് അറിയാന്നുള്ളത് വായിക്കാനായിട്ട്. മറ്റത് തെറ്റ്. 3 പേജിൽ പഠിച്ചിട്ടില്ല അല്ലെ? ഇപ്പോഴും ആയിട്ടില്ല. ഇല്ല റിപ്പീറ്റ് ആണ്. ഒന്നാമത്തെ അധ്യായം റിപ്പീറ്റ് ആണ്. ഓക്കെ. അപ്പൊ 3 അധ്യായം ആയിട്ടുള്ളല്ലേ ഇപ്പോഴും? അതെ അതെ. ഞാൻ 15ാമത്തെ അധ്യായം വായിച്ചു മാതാജി കഴിഞ്ഞ പ്രാവശ്യം. മാതാജി 3 അധ്യായം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ 1ാമത് റിപ്പീറ്റ് ചെയ്യാണ്. ശരി ശരി. അല്ല മാതാജി 2ാമത്തേക്ക് മാതാജി ജോയിൻ ചെയ്തില്ലേ? ഇല്ല മാതാജി 2ാമത്തെ പകുതി തൊട്ടിട്ടാണ് തുടങ്ങിയത്. ഓക്കെ. അപ്പൊ 4ാമത്തേക്ക് ജോയിൻ ചെയ്തിട്ടില്ല നിങ്ങൾ ആരും അല്ലേ? ഇല്ല. ഇത് റീജോയിൻ ചെയ്യണം മാതാജി. ഇപ്പൊ 6 വരെ കഴിഞ്ഞു. ഈ 7th പോകുമ്പോഴത്തേനും വീണ്ടും 4th ജോയിൻ ചെയ്യണം, പഴയതിലേക്ക് തന്നെ. ശരി. അപ്പൊ നമുക്ക് 3 തന്നെ വെച്ചാ മതി ഇപ്രാവശ്യം? അങ്ങനെയാണെങ്കിൽ 4 കൂടി ഇടണോ? വേണ്ടല്ലോ. 3 തന്നെ ഇട. എത്ര പേരുണ്ടാവും? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വെച്ചിട്ട് പിന്നെ ക്ലാസ് എടുക്കട്ടെ? നമ്മൾ ഈ സമയത്ത് തന്നെയാണോ മാതാജി? നമ്മളെ ക്ലാസ്സിന്റെ സമയത്താണോ ക്ലാസ്? അല്ല, 5 എത്ര മണിക്ക് തുടങ്ങിയത് കഴിഞ്ഞ പ്രാവശ്യം മാതാജി? ജന്നി മാതാജി 5 മണിക്ക്. 5 മണിക്കോ? 5 മണിക്കാണോ മാതാജി? 5:30 തുടങ്ങിയത് നമ്മള്. 5:30 തുടങ്ങിയിട്ട് 5:30 തൊട്ട് 6:15 വരെ നമ്മൾ വായിച്ചു. അതിനുശേഷം 6:15 ക്ലാസ് തുടങ്ങി. അങ്ങനെ ചെയ്തു. 5:30 തുടങ്ങി. കാരണം 3 അധ്യായമല്ലേ വായിക്കാനുള്ളൂ. കുറെ പേരുണ്ടായിരുന്നില്ല. നമ്മൾ വായിക്കാൻ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. അപ്പൊ 3/4 മണിക്കൂർ വായിച്ചു. അത് കഴിഞ്ഞിട്ട് 6:15 ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞ പ്രാവശ്യം. അപ്പൊ ഇപ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്യട്ടെ? 3 അധ്യായം 3 അധ്യായം ഇടാം. അപ്പൊ എത്ര ശ്ലോകം വേണം? പകുതി വെച്ചിട്ടല്ലേ? 20 ശ്ലോകം എടുത്തേ? 20 ശ്ലോകം. ഹരേ കൃഷ്ണ. മാതാജി, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കേറി അങ്ങനെ മാതാജി നെറ്റ് പ്രോബ്ലം. നമ്മളെ ധന്യമാതാജിനെ കണ്ട് 2 ദിവസമായല്ലോ. മാതാജി ഉണ്ടോ? ധന്യമാതാജി ഉണ്ടല്ലേ? വീഡിയോ ഓൺ ആക്കാണ്ടാണല്ലേ? ഉണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് നാളെ 5:30 തന്നെ വെക്കാം അല്ലെ? ജ്യോതി മാതാജി സ്റ്റക്കായി. മാതാജിക്ക് ഈ മിണ്ടാട്ടില്ല അവിടെ. മാതാജിയുടെ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അധ്യായം ദേവാസുര ഭാവങ്ങള്, ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള ഭാവങ്ങളെ കുറിച്ചാണ് ഈ
അധ്യായത്തില് 16-ാമത്തെ അധ്യായത്തില് പറയുന്നത് ദൈവിക ഗുണങ്ങളും ആസുരികമായിട്ടുള്ളതും. ദേവാസുര ഭാവങ്ങൾ അധ്യായം 16. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 16-ാമത്തെ അധ്യായത്തിൽ 24 ശ്ലോകങ്ങൾ, ചെറിയൊരു അധ്യായമാണിതും. അതില് ദൈവിക ഭാവവും ആസുരിക ഭാവത്തെ കുറിച്ചും 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളില് പറയുന്നത് ദൈവിക ഭാവത്തെ കുറിച്ചും ആസുരിക ഭാവത്തെ കുറിച്ചുമാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് 7 മുതൽ 20 വരെയുള്ള ശ്ലോകത്തില് ആസുരിക സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് 21 മുതൽ 24 വരെയുള്ള ശ്ലോകത്തില് പരമോന്നത തെരഞ്ഞെടുക്കല്, പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടല്, അതാണ് 3-ാമത്തെ ഭാഗത്തില് പറയുന്നത്. അങ്ങനെ 3 ഭാഗങ്ങളാക്കിയിട്ടാണ് ഈ അധ്യായത്തിനെ തിരിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അധ്യായം 16 1 മുതൽ 6 വരെയുള്ളതില് ദൈവിക ഭാവവും ആസുരിക ഭാവത്തെ കുറിച്ചാണ് 1-ാമത്തെ ഭാഗത്തില് പറയുന്നത്. 1 മുതൽ 3 വരെ ദൈവിക ഗുണങ്ങളെ കുറിച്ച് പറയാണ്. ദൈവികമായ 26 സ്വഭാവ സവിശേഷതകൾ ഭഗവാൻ കൃഷ്ണൻ പട്ടികപ്പെടുത്തുന്നു. ആൽമരത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഗുണങ്ങൾ. ആൽമരത്തിൽ എന്ന് പറയാൻ കാരണം എന്താണ്? നമ്മൾ കഴിഞ്ഞ 15-ാമത്തെ അധ്യായത്തില് നമ്മൾ പറഞ്ഞില്ലേ, ആ ആൽമരത്തിന്റെ താഴത്തെ ഭാഗത്താണ് ആര്? മനുഷ്യരും പിന്നെ അതുപോലെ തന്നെ മൃഗങ്ങളും ഇതൊക്കെ വരുന്നെന്ന് പറഞ്ഞു. മുകളിൽ ഭാഗത്ത് ദൈവിക ഗുണത്തിലുള്ളവര് ദേവന്മാരൊക്കെയാണ് എവിടെ വരുന്നത്? അതിന്റെ മുകൾ ഭാഗത്ത് വരുന്നെന്ന് പറഞ്ഞു. അപ്പൊ ആ മുകൾ ഭാഗത്തേക്ക് ഉയർത്താനായിട്ട്, ആൽമരത്തിൽ ഒരാളെ ഉയർത്താനായിട്ട്, മുകളിലേക്ക് ഉയർത്താനായിട്ട്, ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുന്നതാണ് ഈ 26 ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാൻ പട്ടികപ്പെടുത്തുന്ന 26 ഗുണങ്ങളാണ്. ശ്രീ ഭഗവാനുവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. അഭയം സത്വ സംശുദ്ധിർജ്ഞാന യോഗാവ്യവസ്ഥിതിഃ ദാനം തമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തവ ആർജവം അഹിംസ സത്യമക്രോധം ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേഷു ലോലുപ്തം മാർദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹം നാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഇവിടെ ഭഗവാൻ പറയാണ് അർജുനനോട്, എന്തൊക്കെ പറഞ്ഞത്? നിർഭയത, പിന്നെ എന്താ പറഞ്ഞ? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി. നിർഭയത എന്ന് വെച്ചാൽ നമുക്ക് എന്താണ്? ഒന്നിനെ നമുക്ക് ഭയമില്ലാത്ത അവസ്ഥ. അസ്തിത്വത്തിന്റെ ശുദ്ധി, അതായത് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ഒരേപോലെ തന്നെ ഉണ്ടാവുക, അതാണ് അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറഞ്ഞാൽ. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനനിഷ്ഠ, അതേപോലെ ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഇത്രയും ഗുണങ്ങൾ, ഈ 26 ഗുണങ്ങള് എന്താണ്? ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഇവിടെ ഈ 26 ഗുണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മള് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ ആൽവൃക്ഷത്തിന്റെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് മാറ്റം കിട്ടും. അവിടെ ദൈവിക ഗുണങ്ങൾ ഉള്ളവരാണ് ഇവിടെ മുകൾ ഭാഗത്തേക്ക് എന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞത്. അപ്പൊ ആ മുകൾ ഭാഗത്തേക്ക് മാറണമെങ്കിൽ ഈ 26 ഗുണങ്ങൾ, ഭഗവാൻ പട്ടികപ്പെടുത്തിയിരിക്കുന്ന 26 ഗുണങ്ങള് നമുക്ക് ആധ്യാത്മികമായിട്ട് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് ഈ പറഞ്ഞ 26 എണ്ണം. ദിവ്യ ഗുണജാതരായവരെ പറ്റി അഥവാ ദൈവിക പ്രണതയുള്ളവരെ പറ്റി പറയുമ്പോൾ അഭിജാത്യ എന്ന പദം ഉപയോഗിച്ചത് ശ്രദ്ധേയമാണ്. ഇവിടെ പറഞ്ഞ അഭിജാത്യ പദം,
ദൈവികതയാർന്ന ചുറ്റുപാടുകളിൽ സന്താനോൽപാദനം നടത്തുന്നതിനെയാണ് വൈദിക ഗ്രന്ഥങ്ങൾ ഗർഭാധാന സംസ്കാരം എന്ന് പറയുന്നത്. ദൈവിക ഗുണങ്ങളോട് കൂടിയ പുത്രൻ ജനിക്കണമെങ്കിൽ അച്ഛനമ്മമാർ മനുഷ്യൻ സാമൂഹിക ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട 10 നിയമങ്ങള് അനുസരിച്ചിരിക്കേണ്ടതാണ്. കൂടെ ആ ദൈവികത ഗുണങ്ങള് നമ്മള് പാലിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? അച്ഛനമ്മമാര് സാമൂഹ്യ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള നിയമങ്ങള് നമ്മൾ അനുസരിച്ചിരിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് എന്ത് വരുന്നത്? ദൈവിക ഗുണത്തിലുള്ള കുട്ടികള് ജനിക്കുന്നത് പറഞ്ഞു. പുത്രന്മാര് ജനിക്കണമെങ്കിൽ ചെയ്യപ്പോ ആ ഗർഭാധാന സംസ്കാരം വൈദിക ഗ്രന്ഥത്തിൽ പറയുന്ന ആ ഗർഭാധാന സംസ്കാരമൊക്കെ പാലിച്ചു പോകുമ്പോ ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ ജനിക്കുന്നതായിട്ടാണ് പറയുന്നത്. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാപി ചാദസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുരഗുണങ്ങളാണ്. എന്തൊക്കെ പറഞ്ഞത്? ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം ഇതൊക്കെ എന്താണ്? അസുരഗുണങ്ങളാണ്. അസുരഗുണത്തിൽ വരുന്നതാണ് ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? അസുരഗുണത്തിൽ വരുന്നതാണ് ഇതെല്ലാം. ഈ ശ്ലോകം നരകത്തിലേക്കുള്ള രാജവീതിയെ ചിത്രീകരിക്കുന്നു. അപ്പൊ നരകത്തിലേക്കുള്ള രാജവീതിയെ ചിത്രീകരിക്കുന്നതാണ് എന്ത്? ഈ ശ്ലോകം. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എവിടേക്കാ പോകാൻ പറ്റുക? നരകത്തിലേക്കാണ് പോകാൻ സാധിക്കുന്നത്. മാതൃഗർഭങ്ങളിൽ നിന്ന് ശരീരം ഉളവാകുന്നതോട് കൂടി തന്നെ ആർജിക്കപ്പെടുന്നതാണ് ഈ അസുര ഗുണങ്ങൾ. വളരും തോറും ഈ ദുർഗുണങ്ങൾ കൂടുതൽ വെളിപ്പെടുകയും ചെയ്യും. അപ്പോ മാതൃഗർഭത്തിലെ ശരീരം ഉളവാകുന്നതോട് കൂടി തന്നെ ആർജിക്കപ്പെടുന്നതാണ് എന്ത്? ഈ തരത്തിലുള്ള ആസുരിക ഗുണങ്ങൾ. വളരും തോറും ഈ ദുർഗുണങ്ങളും എന്താണ്? അത് വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. കൂടുതൽ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. ദൈവീ സമ്പദ് വിമോക്ഷായ നിബദ്ധായ സുരീമത മാശുച സമ്പദം ദേവി അഭിജാതസ്യ പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. അഭൗതികമായിട്ടുള്ളത് ഭൗതികത്തിൽ നിന്ന് മാറിയ ഗുണങ്ങള് അത് മുക്തിക്ക് കാരണവും ആസുര ഗുണങ്ങള് ബന്ധനത്തിന് കാരണമാകുന്നതുമാണ്. പണ്ടു നന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ദൈവിക ഗുണത്തോടെയാണ് ആര് പിറന്നത്? നീ പിറന്നത്. അതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം അഭൗതിക ഗുണങ്ങള് മുക്തിക്ക് കാരണമാകുന്നതും ആസുരിക ഗുണങ്ങള് ബന്ധനത്തിന് കാരണമാകുന്നതാണ്. അപ്പൊ അർജുനൻ എങ്ങനെ പിറന്നവനാണ്? ദൈവിക ഗുണത്തോടു കൂടി പിറന്നവനായതുകൊണ്ട് അർജുനന് ദുഃഖിക്കേണ്ട എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അർജുനൻ ആസുരിക ഗുണത്തിൽ ജനിച്ചവനല്ല എന്ന് പറഞ്ഞ് ഭഗവാൻ അർജുനനെ ധൈര്യപ്പെടുത്താണ് ചെയ്യുന്നത്. ഇവിടെ യുദ്ധത്തിൽ ഏർപ്പെട്ടു എന്നത് അർജുനന്റെ അസുര സ്വഭാവത്തെയല്ല വെളിപ്പെടുത്തുന്നത്. ഒരു ക്ഷത്രിയൻ ശത്രുവിനെ നേരെ അമ്പെയ്യുന്ന കൃത്യം ദിവ്യമാണെന്ന് പറയപ്പെടുന്നു. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ആസുര സ്വഭാവം. അതിനാൽ അർജുനൻ വിഷാദിക്കാൻ ഒരു കാരണമില്ല. അപ്പൊ അർജുനൻ ഒരിക്കലും ആരല്ല? ആസുരിക ഗുണത്തിൽ ജനിച്ചവനല്ല എന്ന് ഭഗവാൻ പറയാണ്. ദൈവിക ഗുണത്തിൽ പിറന്നവരാണ്. യുദ്ധം ചെയ്തു എന്ന് വെച്ച് അർജുനൻ ആരാകുന്നില്ല? ഒരു ആസുര സ്വഭാവിയാകുന്നില്ല. ഒരു ക്ഷത്രിയനാണ് അർജുനൻ. ആ ക്ഷത്രിയൻ ആയിട്ടുള്ള അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാലാണ് അർജുനന്റെ സ്വഭാവം എന്താകുന്നത്? അർജുനൻ ആസുര സ്വഭാവത്തിൽ വരുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, അർജുനന് വിഷാദിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അർജുനൻ അവിടെ എന്ത് ചെയ്യുന്നത്? യുദ്ധം ചെയ്യുന്നത്. ആ കടമയിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് അർജുനനിലെ ആസുര സ്വഭാവം കാണുന്നത്. ശ്ലോകം 6. ദൗഭൂത സർഗലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ. ഇനി ആസുരങ്ങളായവയെ പറ്റി വിവരിക്കാം. അപ്പോൾ ഇവിടെ പറയുന്നത് എല്ലാ സൃഷ്ടികളും 2 എണ്ണത്തിൽ വരുന്നതാണ്. ഒന്നുകിൽ ആസുരം അല്ലെങ്കിൽ ദൈവികം. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ വരുന്നതാണ് എന്ത്? 2 സൃഷ്ടികൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ വരും. ദൈവിക ഗുണങ്ങളെ പറ്റി ഞാൻ വിസ്തരിച്ച് പറഞ്ഞു. ഇനി ആസുരങ്ങളായവയെ കുറിച്ച് പറഞ്ഞു തരാമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം ഒരാളുടെ പ്രവൃത്തി. ഇതിനെ ദിവ്യമായ മനോഭാവം എന്ന് പറയാം. നമ്മുടെ എല്ലാ പ്രവൃത്തികളും എങ്ങനെയാണ്? ധർമ്മഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മുടെ പ്രവൃത്തികൾ. അതിനെയാണ് നമ്മുടെ ദിവ്യമായിട്ടുള്ള മനോഭാവം എന്ന് പറയുന്നത്. വേദോക്ത പ്രമാണങ്ങളായ ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് ആര്? ആസുര സ്വഭാവികള്. അപ്പൊ ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് ആര്? ആസുരിക സ്വഭാവത്തിൽ ഉള്ളവരെന്ന്
ഭഗവാൻ പറയുന്നു. ഇനി അടുത്തത് ആസുരിക സ്വഭാവത്തെ കുറിച്ച് വിസ്തരിച്ച് പറയാണെന്ന് പറഞ്ഞു അല്ലെ. ഇനി അതിനെ കുറിച്ചാണ് പറയുന്നത്. പ്രവൃത്തീം ച നിവർത്തീം ച ജനാനാസ്വിദുരാസുരഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ചെയ്യേണ്ടത് എന്താണെന്നും ചെയ്യരുതാത്തത് എന്താണെന്നും അവർക്കറിയില്ല. അതുപോലെ തന്നെ വിശുദ്ധി അല്ലെങ്കിൽ നല്ല പെരുമാറ്റം അല്ലെങ്കിൽ സത്യസന്ധത ഒന്നും ആർക്കില്ല, ഈ ആസുരിക സ്വഭാവികൾക്കില്ല. അപ്പൊ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നുള്ളത് ആസുര സ്വഭാവികൾക്ക് അറിയാൻ സാധിക്കില്ല. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ ഒന്നും ആർക്കുണ്ടാകില്ല, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാകില്ല. കുളി, പല്ലുതേപ്പ്, വസ്ത്രം മാറ്റൽ മുതലായ പതിവായി ചെയ്ത് ശരീരം ശുദ്ധമാക്കി വെക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് ബാഹ്യശുദ്ധി. അപ്പൊ കുളിക്കുക, അതായത് ബാഹ്യമായിട്ടും ആന്തരികമായിട്ടുള്ള ശുചിത്വം. കുളിക്കുക, പല്ല് തേക്കുക, വസ്ത്രം മാറ്റുക മുതലായ പതിവായി നമ്മൾ ശരീരം ശുദ്ധമാക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് എന്ത് ബാഹ്യശുദ്ധി എന്ന് പറയുന്നത്. ആന്തരശുദ്ധി എന്ന് പറയുന്നത് ഒരു വ്യക്തി എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ സ്മരിക്കുകയും മഹാമന്ത്രം ജപിക്കുകയും ചെയ്യുന്നതാണ് എന്ത് ആന്തരികമായിട്ടുള്ള ശുചിത്വം എന്ന് പറയുന്നത്. ഈ രണ്ടു തരം ശുചിത്വത്തെയും ആസുര സ്വഭാവികള് ഇഷ്ടപ്പെടുന്നില്ല, അനുസരിക്കുന്നില്ല. ആന്തരിക ശുചിത്വം ബാഹ്യ ശുചിത്വം ആരിഷ്ടപ്പെടുന്നില്ല, ആസുരിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നില്ല, അവരത് അനുസരിക്കുന്നുമില്ല. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എന്താണ്, അസത്യമാണ്, പിന്നെ അടിസ്ഥാനരഹിതമാണെന്നാണ്, പിന്നെ മാത്രമല്ല ഇതിനെ നിയന്ത്രിക്കാനായിട്ട് ഒരു ഈശ്വരൻ ഇല്ല എന്നുമാണ് ആര് പറയുന്നത്, ആസുരിക സ്വഭാവികൾ പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം തന്നെ അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്, ഇതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരനും ഇല്ല എന്നാണ് ആരുടെ ഭാവം, ആസുരിക സ്വഭാവികളുടെ ഭാവം. പിന്നെന്താണ് ഇവിടെ, ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം, ഈ കാമമല്ലാതെ വേറൊന്നും ഇതിന് കാരണമായിട്ടില്ല എന്നാണ് അവിടെ ആര് പറയുന്നത്, ആസുരിക സ്വഭാവത്തിലുള്ളവര് പറയുന്നത്. ആസുരിക സ്വഭാവികൾക്ക് പ്രപഞ്ച സൃഷ്ടിയെ പറ്റി പൂർണ്ണമായ അറിവില്ലെന്ന് തന്നെ പറയാം. ഓരോരുത്തർക്കും തന്റേതായ ഒരു സിദ്ധാന്തമാണുള്ളത്. അവരുടെ ദൃഷ്ടിയിൽ ധർമ്മശാസ്ത്രങ്ങളുടെ ഭാഷ്യമെല്ലാം മെച്ചപ്പെട്ടവ തന്നെ. ധർമ്മഗ്രന്ഥങ്ങളുടെ അനുശാസനങ്ങളിൽ അവർക്ക് വിശ്വാസമില്ല. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് എന്തില്ല, ശാസ്ത്രങ്ങളെ കുറിച്ച് ഒന്നിനെ കുറിച്ചും അവർക്കൊരു അറിവില്ലാത്തവരാണ്. അവർക്ക് അവരുടേതായ രീതിയിലുള്ള സിദ്ധാന്തങ്ങളാണ് ആർക്കുള്ളത്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അവരുടെ രീതിയിൽ ഈ ധർമ്മശാസ്ത്രങ്ങളുടെ ഭാഷ്യങ്ങള് ഇതൊക്കെ മെച്ചപ്പെട്ട തന്നെ ധർമ്മഗ്രന്ഥങ്ങളുടെ അനുശാസനങ്ങൾ അവർക്ക് ഒരു വിശ്വാസവും ഇല്ല. ഇതിലൊന്നും അവർക്കൊരു വിശ്വാസം ഉണ്ടാവില്ല. ഏതാം ദൃഷ്ടീമ വഷ്ടഭ്യ നഷ്ടാത്മനോൽപബുദ്ധയഃ പ്രഭാവന്ത്യുഗ്ര കർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു നിഗമനത്തിലൂടെ ഇവരെന്ത് ചെയ്യാണ്, സ്വയം നഷ്ടപ്പെട്ടവരായിട്ടുള്ള ആസുരിക സ്വഭാവത്തിലുള്ള ഇവര് അല്പബുദ്ധികളാണ്. ഇവര് ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളില് ഏർപ്പെടാനായിട്ടും അവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. ആധുനിക ലോകത്തിന്റെ വൻ നേട്ടമായി കരുതുന്ന അണ്വായുധത്തെ കുറിച്ച് ഈ ശ്ലോകം പരോക്ഷമായി പ്രവചിച്ചിരിക്കുന്നത്. ഏതൊരവസരത്തിലും മഹായുദ്ധം ഉണ്ടാകാം, അണ്വായുധങ്ങൾ നാശം വിതയ്ക്കാം, അവ ലോക സംഹാരത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടവയാണ്. ഇതിവിടെ സൂചിപ്പിക്കുന്നു. ഈശ്വര വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് മനുഷ്യ സമൂഹം അത്തരം ആയുധങ്ങൾ കണ്ടുപിടിച്ചത്. ലോകക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടിയല്ല. അപ്പൊ ലോകക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടി ഉപയോഗിക്കുന്നതല്ല എന്ത് ഇത്തരത്തിലുള്ള അണ്വായുധങ്ങളൊന്നും. ഇതൊക്കെ നാശത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈശ്വര വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് മനുഷ്യ സമൂഹം ഇത്തരത്തിലുള്ള ആയുധങ്ങളൊക്കെ കണ്ടുപിടിച്ചതെന്നാണ് പറയുന്നത്. ലോകത്തിലെ നാശം വിതയ്ക്കുന്നതാണ് ഇതൊക്കെ. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാനിതഃ മോഹാഗൃഹീത്വ സത്ഗ്രാഹാൻ പ്രവർത്തന്തെ ശുചീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായിട്ടുള്ള ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അടക്കാനാകാത്ത കാമം പൂണ്ടും പിന്നെന്താണ് ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായിട്ടുള്ള അസുര സ്വഭാവികൾ എന്താണ് ക്ഷണികമായ കാര്യങ്ങളിൽ ആകൃഷ്ടമായിട്ട്
എന്നും വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു പോരുന്നവരാണ് ആര്? ആസുരിക സ്വഭാവികൾ. ഇപ്പൊ നമ്മൾ പറഞ്ഞ യമനിയമങ്ങൾ ഇതൊന്നും ആര് പാലിക്കുന്നുണ്ടാവില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് പാലിക്കില്ല. കാരണം ക്ഷണികമായ കാര്യങ്ങളിലാണ് അവർക്ക് എന്ത് ആകർഷണം വരുന്നത്. അപ്പൊ അതുകൊണ്ട് വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങൾ അവര് ചെയ്തു വരുന്നവരാണ് ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. എങ്കിലും ലോകം ചില കൃത്രിമ ഉപായങ്ങൾ കൊണ്ട് അവർക്ക് പൊള്ളയായൊരു ബഹുമതി സൃഷ്ടിച്ചു കൊടുക്കുന്നു. നരകത്തിലേക്ക് വഴുതി ഇറങ്ങുമ്പോഴും തങ്ങൾ ശരിക്കും മുന്നേറുകയാണെന്നാണ് അവർ കരുതുന്നത്. അപ്പൊ അവർക്ക് പക്ഷെ എന്ത് അറിയില്ല, അവര് നരകത്തിലേക്ക് പോകുകയാണെങ്കിലും അവരുടെ വിചാരം അവർ മുന്നിലേക്കാണ് പോകുന്നത് എന്നാണ് അവർ കരുതുന്നത്. അങ്ങനെ ചില കൃത്രിമ ഉപായങ്ങൾ കൊണ്ട് അവർക്ക് പൊള്ളയായൊരു ബഹുമതി സൃഷ്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് ലോകം. അതുകൊണ്ട് നരകത്തിലേക്ക് പോകുമ്പോഴും അവരെന്ത് വിചാരിക്കും? ഞങ്ങൾ മുന്നേറുന്നതായിട്ടാണ് ഈ ആസ്ത്രിക സ്വഭാവത്തിലുള്ളവർക്ക് തോന്നുന്നത്. ചിന്താമാ പരിമേയാം ച പ്രളയന്താമുപാശ്രിതഃ കാമോപഭോഗ പരമ ഏതാ വിധി നിശ്ചിതഃ ആശാപാശശതൈർഭക്ത കാമക്രോധാപരായണഃ ഈഹന്തെ കാമഭോഗാർത്ഥം അന്യേ യേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോട് കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പോ ഇവര് എന്താണ് വിചാരിക്കുന്നത്? ഇന്ദ്രിയ സന്ദർപ്പണം, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിയാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നാണ് ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവികൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിത അവസാനം വരെ വളരെയധികം വ്യാകുലതയോടാണ് അവർക്ക് കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരുന്നത്. പിന്നെ അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായമായിട്ടെങ്കിലും അവരെന്ത് ചെയ്യും? ധനം സമ്പാദിക്കുന്നു. അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. വളരെ വ്യാകുലതയോടെയാണ് അവർക്ക് കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരുന്നത്. ക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അന്യായമായിട്ട് അവര് ധനം സമ്പാദിക്കും. കാരണം അവര് ഇന്ദ്രിയ സന്ദർപ്പണമാണ് അവരുടെ പ്രധാന ആവശ്യം എന്ന് അവർ കരുതുന്നത്. അതിനു വേണ്ടിയിട്ട് വളരെയധികം വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരുന്നവരാണ് ആര്? ഇത്തരത്തിലുള്ള ആസുര സ്വഭാവികള്. ആസുര സ്വഭാവി ഈശ്വരനിലോ തന്നിൽ തന്നെയുള്ള പരമാത്മാവിലോ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രം എല്ലാ പാപകർമ്മങ്ങളും ചെയ്യുന്നു. അപ്പൊ അവര് ഈ ഭഗവാനിലും വിശ്വസിക്കുന്നില്ല, തന്നിലും വിശ്വസിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ട് മാത്രം എല്ലാ തരത്തിലുള്ള പാപകർമ്മങ്ങളും ചെയ്തു പോരുന്നവരാണ് ആര്? ആസുര സ്വഭാവികള്. തന്റെ ഹൃദയത്തിൽ തന്നെ ഒരു സാക്ഷി കുടിക്കൊള്ളുന്നുവെന്ന് അയാൾക്കറിയാൻ പറ്റില്ല. കാരണം ആ വ്യക്തിക്ക് എന്തില്ല? അറിവില്ല, ജ്ഞാനമില്ല, അജ്ഞാനമാണ്. അതുകൊണ്ട് തന്നെ തന്റെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഒരു സാക്ഷി ഇരിക്കുന്നുണ്ടെന്നുള്ളത് ഈ ആസുരിക സ്വഭാവിക്ക് അറിഞ്ഞുകൂടാ. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും പരമാത്മാവ് സാക്ഷിയാണ്. ഉപനിഷത്തിൽ പറയുന്നുണ്ട്, 2 പക്ഷികൾ ഒരേ വൃക്ഷത്തിന്മേലുണ്ട്. ഒന്ന് ശാഖ തോറും പറന്ന് കയ്പും മധുരമുള്ള ഫലങ്ങൾ ഭുജിക്കുകയാണ്, മറ്റേതാകട്ടെ സാക്ഷിയായി നിലകൊള്ളുന്നു. ഇത് ആർക്കറിയില്ല? ഈ അജ്ഞാനം നിറഞ്ഞ ഈ ആസുരിക സ്വഭാവികൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഇതമധ്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമപ്സീതമപി മേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതാ ശത്രു ഹനിഷ്യേ ചാപരാനപി ഈശ്വരാഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഢ്യോ ബീജനവാനസ്മി കോന്യോസ്തി സാദൃശ്യോ മയാ യക്ഷ്യേ ദാസ്യാമി മോതിഷ്യ ഇത്യജ്ഞാന വിമോഹിതഃ. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, ഈ എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ് ഞാൻ. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്. ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്തിൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ ആസുര സ്വഭാവികൾ വിചാരിക്കുന്ന എന്താണ്? എനിക്ക് കുറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ഉണ്ടാക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അതിന് ഭാവിയിൽ കൂടി വരികയും ചെയ്യും.
അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും, ഞാൻ എങ്ങനെയാണ്, എല്ലാറ്റിന്റെയും ഉടമയാണ് ഞാൻ, സുഖിയാണ് ഞാൻ, എല്ലാം തികഞ്ഞവനാണ് ഞാൻ, ബലവാനാണ് ഞാൻ, സന്തുഷ്ടനാണ് ഞാൻ, സമ്പന്നനാണ് ഞാൻ, കുറെ ബന്ധുക്കൾ എനിക്കുണ്ട്, എന്നോളം ശക്തിമാനുമായിട്ടും സന്തോഷമായിട്ടും ആരാണുള്ളത്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും. ഇതൊക്കെ ഓർത്ത് അജ്ഞാനം കൊണ്ട് മോഹിതരായിട്ട് മാറാണാര്? ഈ പറഞ്ഞ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴും. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള ആകാംക്ഷകളിലൊക്കെ പെട്ട് വലഞ്ഞ് ആ വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവരെന്ത് സംഭവിക്കും? നരകത്തിൽ ചെന്ന് വീഴാണ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ളവര്. ആസുര പ്രകൃതിയിലുള്ള ഓരോ മനുഷ്യനും വിചാരിക്കുന്നു മറ്റുള്ളവരെ എല്ലാം ബലി കഴിപ്പിച്ചും തനിക്ക് സസുഖം വാഴാൻ കഴിയുമെന്ന്, ജീവിക്കാൻ കഴിയുമെന്ന്, തങ്ങൾ തന്നെയാണ് പരമേശ്വരൻ എന്ന് അസുരന്മാർ ചിന്തിക്കുന്നു. അത്തരം ഒരു ഉപദേഷ്ടാവ് അനുയായികളോട് പറയും, നീ എന്തിനു മറ്റൊരിടത്ത് ഈശ്വരനെ തേടുന്നു? നീ തന്നെ ഈശ്വരനല്ലേ, നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം, ഈശ്വരനിൽ വിശ്വസിക്കേണ്ട, ഈശ്വരനെ മറന്നേക്കൂ, മരിച്ചുപോയി ഈശ്വരൻ എന്നിങ്ങനെ. ആസുര സ്വഭാവം വിചാരിക്കുന്നത്, ഓരോ മനുഷ്യനും വിചാരിക്കുന്നത്, ആസുര സ്വഭാവത്തിലുള്ളവര് മറ്റുള്ളവരെ എല്ലാം ബലി കഴിപ്പിച്ച് തനിക്ക് സസുഖം ജീവിക്കാൻ കഴിയുമെന്നാണ് ആസുരിക സ്വഭാവത്തിലുള്ള മനുഷ്യര് വിചാരിക്കുന്നത്. മറ്റുള്ളവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടായാലും തനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുമെന്നാണ് ആസുര സ്വഭാവം വിചാരിക്കുന്നത്. ഞാൻ തന്നെയാണ് ആര്? പരമേശ്വരൻ. അത്തരം ഒരു ഉപദേഷ്ടാവ് ആണെങ്കിൽ മറ്റുള്ളവരോട് എന്ത് പറയും? കാരണം ഞാൻ തന്നെയാണ് ഈശ്വരൻ അല്ലേ, അപ്പൊ പിന്നെ നീ എന്തിനാ വേറൊരു സ്ഥലത്ത് ഈശ്വരനെ തേടുന്നത്? നീ തന്നെ ഈശ്വരനല്ലേ, അപ്പൊ നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാൻ സാധിക്കും, നീ എന്തിനാണ് ഈശ്വരനിൽ വിശ്വസിക്കുന്നത്? ഈശ്വരനെ മറന്നേക്കൂ എന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള, അതായത് മറ്റുള്ളവരെ വഴി തെറ്റിച്ച് വിടാനായിട്ട് ആര് ശ്രമിക്കും? ഇത്തരത്തിലുള്ള അസുര സ്വഭാവികള് ശ്രമിക്കും. ഉത്കൃഷ്ട ലോകങ്ങളിലേക്കുള്ള പ്രയാണത്തെ സംബന്ധിച്ചാകട്ടെ യജ്ഞങ്ങളുടെ സ്വാർത്ഥകതയെ അയാൾ നിരാകരിക്കും. തങ്ങൾക്ക് പ്രത്യേകമായൊരു യജ്ഞ പ്രക്രിയ കണ്ടുപിടിക്കാമെന്നും ഉപരിലോകത്തിൽ എത്താൻ ഉപയുക്തമായൊരു യന്ത്രം കണ്ടുപിടിക്കാമെന്നും ആസുര സ്വഭാവികൾ വിചാരിക്കുന്നു. ഇതിന് പറ്റിയ ഉദാഹരണമാണ് ആര്? രാവണൻ. അപ്പൊ അസുര സ്വഭാവികൾ എന്ത് വിചാരിക്കും? ഇതിന് തങ്ങൾക്ക് പറ്റിയൊരു യന്ത്രം കണ്ടുപിടിക്കാം ഉപരിലോകത്ത് എത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന് വേണ്ട യജ്ഞപ്രക്രിയകൾ കണ്ടുപിടിക്കാന്നൊക്കെയാണ് ആസുര സ്വഭാവികൾ വിചാരിക്കുക. അതിന് പറ്റിയ ഉദാഹരണമാണ് ആര്? രാവണൻ. രാവണൻ എന്ത് ചെയ്തു? ഇവിടുന്ന് കോണിപ്പട്ടി ഉണ്ടാക്കി, സ്റ്റെപ്പ് ഉണ്ടാക്കി, എവിടേക്ക് പോകാനായിട്ട്? വൈകുണ്ഠ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ അതാണ് ആരുടെ സ്വഭാവം? ആസുര സ്വഭാവികൾ. അവർക്ക് അജ്ഞാനികളാണ്, ശരിയായ ജ്ഞാനം അവർക്കില്ല. ആത്മസംഭാവിതാസ്തബ്ധ ധനമാനാമതാന്വിതഃ യജന്തെ നാമ യജ്ഞൈസ്തേ സ്തംഭേന വിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരം അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഈ നിഷേധികളായിട്ട്, സ്വയം സംതൃപ്തരായിട്ട്, സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായിട്ട് അഹങ്കാരത്തോടു കൂടി ഇവർ ചിലപ്പോൾ എന്ത് ചെയ്യും? ഈ വൈദിക വിധികളൊന്നും അനുസരിക്കാതെ പേരിന് തന്നെ എന്ത് ചെയ്യും? ചില യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നവരുണ്ട്. തനിക്ക് വേണ്ടുന്ന വഴി താൻ ഉണ്ടാക്കണം, ഏവരും ആവശ്യം നടക്കേണ്ടതായിട്ടുള്ള ഒരു മാർഗമില്ല തന്നെ എന്നാണ് അവർ കരുതുന്നത്. എല്ലാത്തരം വൈദിക വിധികളോടുമുള്ള അവജ്ഞയെ സൂചിപ്പിക്കുന്നു. അവിധിപൂർവകം എന്ന വാക്ക് അജ്ഞാനത്തിന്റെയും വ്യാമോഹത്തിന്റെയും ഫലവുമായിട്ടാണ് ഈ മനോഭാവം ഉണ്ടാകുന്നത്. അപ്പൊ തനിക്ക് വേണ്ടുന്ന വഴി താൻ തന്നെ ഉണ്ടാക്കണം, ഏവരും ആവശ്യം നടക്കേണ്ടതായിട്ടുള്ള ഒരു മാർഗമില്ല തന്നെ, ഏവരും ആവശ്യം നടക്കേണ്ടതായിട്ടുള്ള ഒരു മാർഗമില്ല എന്നാണ് അവർ കരുതുന്നത്. തനിക്ക് വേണ്ടുന്ന വഴി താൻ ഉണ്ടാക്കണം എന്നാണ് ആര് ചിന്തിക്കുന്നത്? ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നത്. എല്ലാത്തരം വൈദിക വിധികളോടുമുള്ള അവജ്ഞയെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? അവിധിപൂർവകം എന്ന് പറയുന്നത്. കാരണം അജ്ഞാനത്തിന്റെയും വ്യാമോഹത്തിന്റെയും ഫലമായിട്ടാണ് ഈ മനോഭാവന. അത് വിധിപ്രകാരം ചെയ്യാതെ അവിധി പ്രകാരം ചെയ്യുക, അതായത് ശരിയായ രീതിയിൽ ചെയ്യാതെ ചെയ്യുക, അതിനാണ് ഇവിടെ അവിധിപൂർവകം എന്ന് പറയുന്നത്. അത് ഉണ്ടാകുന്ന കാരണം എന്താണ്? അജ്ഞാനം അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ ഫലമായിട്ടാണത് ഉണ്ടാകുന്നത്. അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം ച സംശ്രിതഃ മാമാത്
മാമാത്പരദേഹേഷു പ്രതിഷന്തോപി സൂയക. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവ്, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഈ അസുരന്മാര് മിഥ്യാഹങ്കാരം, ബലം, ഗർവ്, കാമം, ക്രോധം ഇതുകൊണ്ട് സംഭ്രാന്തരായിട്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് അവരെന്ത് ചെയ്യും? ശരിയായ ധർമ്മത്തെ പഴിക്കും. അപ്പൊ അങ്ങനെയുള്ളവര് ശരിയായ ധർമ്മത്തെ പഴിക്കാണ്. തങ്ങളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ അന്യരുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായിട്ട് അവര് ശരിയായ ധർമ്മത്തെ പഴിക്കാണ് ചെയ്യുന്നത്. ഈശ്വരന്റെ അതീശത്തെ സദാ എതിർക്കുന്ന ആസുര സ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ എതിർക്കുന്ന, ഭഗവാന്റെ അതീശത്തെ എതിർക്കുന്നവർ ഒരിക്കലും എന്തിനു വിശ്വസിക്കുന്നില്ല? ഈ ധർമ്മശാസ്ത്രങ്ങളിലൊന്നും അവർ വിശ്വസിക്കുന്നില്ല. അവയെക്കുറിച്ച് പരമപുരുഷന്റെ സത്തയെക്കുറിച്ചും ഈർഷ്യാലുക്കളാണ് അവർ. അങ്ങ് തങ്ങളുടെ ദുരഭിമാനവും ശക്തിയും സമ്പാദിച്ചു കൂട്ടിയ ധനവുമാണ് അതിന് കാരണം. അവര് ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല, ഭഗവാന്റെ അതീശത്തിൽ വിശ്വസിക്കുന്നില്ല, ധർമ്മശാസ്ത്രങ്ങളിലൊന്നും വിശ്വസിക്കാത്തവരാണ് ആര്? ഈ ആസുരിക സ്വഭാവികള്. അവര് ഭഗവാന്റെ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ സത്തയെ കുറിച്ചും ഈർഷ്യാലുക്കളാണ് അവർ. അതിന് കാരണം എന്താണ്? അവരുടെ ദുരഭിമാനം അല്ലെങ്കിൽ ശക്തി അല്ലെങ്കിൽ സമ്പാദിച്ചു കൂട്ടിയ ധനമാണ് ഇത്തരത്തിൽ ചിന്തിക്കാനായിട്ട് ആരെ പ്രേരിപ്പിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരെ പ്രേരിപ്പിക്കുന്നത്. താനേഹം ദിശതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജ്ര ശ്രമശുപാൻ. ക്ഷിപാമ്യജസ്രമശുഭാൻ ആസുരിഷേവ ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പോൾ പറയുന്നത് ഈ ഈർഷ്യാലുക്കളായിട്ടുള്ള ദുർബുദ്ധികളായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാരെ ഈ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഭഗവാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്ന പറയണത്. ഇത്തരത്തിലുള്ള വ്യക്തികളെ അപ്പൊ അവർക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. കാരണം അവർ വീണ്ടും വീണ്ടും എവിടെ തന്നെ ജന്മം എടുക്കും? ആസുര യോനിയിൽ തന്നെ വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നതായിട്ട് പറയാണ്. വ്യക്തിഗത ജീവാത്മാവ് മരണത്തിന് ശേഷം ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ പ്രവേശിക്കപ്പെടുന്നുവെന്നും അവിടെ വെച്ച് പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേകമായ ഒരു ശരീരം കൈക്കൊള്ളുന്നുവെന്നും ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളെ നാം കാണുന്നത്. ഈ ജീവികളെല്ലാം ആകസ്മികമായി ജനിക്കുകയല്ല, എല്ലാം ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ്. അപ്പോൾ വ്യക്തിഗത ജീവാത്മാവ് മരണത്തിന് ശേഷം എങ്ങനെയാണ്? ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ പ്രവേശിക്കപ്പെടും. അവിടെ വെച്ചിട്ട് പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തില് പ്രത്യേകമായ ഒരു ശരീരം കൈക്കൊള്ളുന്നു എന്ന് 3-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിലെ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളെ കാണുന്നത് എന്ന് നാം കാണുന്നത്. അപ്പൊ ഈ ജീവികളെല്ലാം എന്താണ്? ആകസ്മികമായിട്ട് ജനിക്കുന്നതല്ല, എല്ലാം ആരുടെ ക്രമീകരണമാണ്? ഉത്കൃഷ്ട ശക്തിയുടെ. അപ്പൊ നമ്മളെ വിചാരിച്ചാലും നമ്മളെ ജന്മം തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മൾ അടുത്ത ജന്മത്തിൽ ആരാകണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മളല്ല, ഭഗവാനാണെന്ന് നമുക്കിവിടെ പറയുന്നത്. ആസുരീംയോനി മാപന്ന മൂഢ ജന്മനി ജന്മനി മാമാ പ്രാപൈവ കൗന്ദേയ തഥോ യാന്ത്യാധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേക തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ അർജുനനോട് പറയാണ് ഭഗവാൻ, ഈ ആസുരിക ജീവഗണങ്ങള്, ആസുര സ്വഭാവത്തിൽ ജന്മം എടുക്കുന്നവര് എത്ര ജന്മം എടുത്താലും, അനേകം തവണ ജന്മമെടുത്ത ശേഷവും അവരൊരിക്കലും ഭഗവാന്റെ അടുത്തെത്തുന്നില്ല. അവര് വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ അവർക്ക് ഭഗവാനെ അറിയാനായിട്ട് അവസരം കിട്ടുന്നില്ല. ഭഗവാൻ ആരോടും വിദ്വേഷമില്ല. ആസുര ഗണങ്ങളെ ജീവിതത്തിന്റെ അധോതലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭഗവാന്റെ കനിവിനൊരു ഉദാഹരണം മാത്രമാണ്. ചിലപ്പോൾ അദ്ദേഹം ആസുര സ്വഭാവികളെ നിഗ്രഹിക്കുന്നതും അവരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. ഭഗവാനാൽ കൊല്ലപ്പെട്ടവൻ മുക്തി നേടുന്നുവെന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. തന്നാൽ കൊല്ലപ്പെടുവാൻ ഭാഗ്യമുണ്ടായ അസുര സ്വഭാവികളോട് അദ്ദേഹം കനിവ് കാണിച്ചു. ഇപ്പൊ രാവണൻ, കംസൻ, ഹിരണ്യകശിപു
ഇവരൊക്കെ അസുരന്മാരാണ്. പക്ഷെ ഭഗവാനെ കൊണ്ടായിരുന്നു അവരൊക്കെ വധിച്ചത്. ഭഗവാനാണ് ഇവരൊക്കെ വധിച്ചത്. അപ്പൊ ഭഗവാന്റെ ഒരു കാരുണ്യമാണ് അവർക്ക് നേരെ കിട്ടിയത്. കാരണം ഭഗവാനെ കൊല്ലപ്പെടുകയാണെങ്കിൽ അവർക്കൊക്കെ എന്ത് ലഭിക്കും? മുക്തി കിട്ടുമെന്ന് വൈദിക ഗ്രന്ഥങ്ങളില് പറയുന്നുണ്ട്. ഇനി അടുത്ത ഭാഗം പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടല്. അതാണ് അടുത്ത ശ്ലോകങ്ങൾ പറയുന്നത്. ത്രിവിധം നരകസ്യേത്യം ദ്വാരം ദാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദോത്തേത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കുന്നതാണ്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? നരകത്തിന്റെ കവാടങ്ങൾ 3 എണ്ണാണ് പറയുന്നത്. എന്തൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഈ 3 കവാടങ്ങളെ ഉപേക്ഷിക്കണം. കാരണം ഇതെന്താണ്? നമ്മുടെ ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ് ഈ 3 കവാടങ്ങൾ. അപ്പൊ നരകത്തിന്റെ കവാടങ്ങൾ 3 എണ്ണം. ആ 3 ഏതൊക്കെയാണത്? കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഇതിന് ഉപേക്ഷിക്കണം. കാരണം ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ് ഈ 3 കവാടങ്ങൾ എന്ന് പറയുന്നു. അസുര ജീവിതത്തിന്റെ ആരംഭം എങ്ങനെയാണെന്ന് ഇവിടെ വിവരിക്കുന്നു. കാമത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. കഴിയാതെ വരുമ്പോൾ ക്രോധവും ലോഭവും വർദ്ധിക്കും. അപ്പൊ ഈ ആസുരിക സ്വഭാവത്തിന്റെ ആരംഭം എങ്ങനെയാണ് വരുന്നത്? നമ്മുടെ കാമം, ആഗ്രഹങ്ങൾ, അത് നമ്മൾ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതിന് കഴിയാതെ വരുമ്പോൾ നമുക്ക് എന്ത് വരും? ക്രോധവും വരും, നമുക്ക് ലോഭവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഏതൈർവിമുക്ത കൗന്ദേയ തമാദൗരസ്ത്രീഭിർനരഃ ആചാര്യത്യാത്മനാശ്രയസ്തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങളിൽ നമ്മൾ എന്ത് വേണം? രക്ഷ പ്രാപിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ക്രമേണ പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കണം. അങ്ങനെയാണെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ക്രമേണ ആ പരമപദത്തിലെത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങൾ പറഞ്ഞത് കാമം, ക്രോധം, ലോഭം. ആ 3 എണ്ണത്തിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് ആ പരമപദത്തിലെത്താനായിട്ട് എല്ലാവർക്കും സാധിക്കും. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര കണ്ട് ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകൾ അയാൾക്ക് അനുസരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങള് സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മികതയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാണ്. അപ്പൊ കാമക്രോധങ്ങളിൽ നിന്ന് എത്രത്തോളം നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്നോ അത്രത്തോളം നമ്മുടെ ജീവിതം പരിശുദ്ധമായിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകളൊക്കെ അനുസരിക്കാൻ നമുക്ക് സാധിക്കും. ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ആധ്യാത്മികതയിലേക്ക് ഉയരാനും സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താനായിട്ട് ഭാഗ്യമുണ്ടായി കഴിഞ്ഞാൽ എന്താണ്? വിജയം ഉറപ്പാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ദേവാസുര ഭാവങ്ങൾ 21, 22 ശ്ലോകം 3 നരകദ്വാരങ്ങൾ കാമം, ക്രോധം, ലോഭം. അതാണ് 3 നരക കവാടങ്ങള്. യാശാസ്ത്രാവിധി മുത്സിച്യ വർത്തതേ കാമകാരതഃ നസാ സിദ്ധിമവാപ്നോതി നാ സുഖം നാ പരാം ഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലടക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ ലഭിക്കില്ല. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കാത്തവർക്ക്, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? പരിപൂർണത നേടാനോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലും നേടാനാവില്ല. അപ്പൊ നമ്മള് ശാസ്ത്രങ്ങളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ ശാസ്ത്രങ്ങളിൽ യമനിയമങ്ങൾ പാലിക്കണം എന്ന് ആര് പറഞ്ഞിരിക്കുന്നതാണ്? നമ്മുടെ ശാസ്ത്രങ്ങളിലുള്ളതാണത്. കാരണം അത് ധർമ്മത്തിന്റെ 4 തൂണുകളാണെന്ന് പറഞ്ഞു നമ്മള്. അപ്പൊ ആ 4 തൂണുകളാണ്, അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ആ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന അതിനെ കണക്കിലെടുക്കാതെ നമ്മൾ തന്നിഷ്ടത്തിന് പ്രവർത്തിച്ചു കഴിഞ്ഞാലോ നമുക്ക് ലക്ഷ്യത്തിലെത്താനും സാധിക്കില്ല, പരിപൂർണത നേടാനും നമുക്ക് സാധിക്കില്ല. നമ്മുടെ അധപതനത്തിന് കാരണമാകുന്നതാണെന്ത്? ഈ പറഞ്ഞതെല്ലാം.
ജീവിത പവിത്രീകരണമാണ് മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷ ഉദ്ദേശം. നിയമനിബന്ധനകളിൽ ലംഘിക്കുന്ന ഒരാൾക്ക് സ്വയം ശുദ്ധീകരിക്കാൻ സാധിക്കില്ല. യഥാർത്ഥ സുഖം എന്ന അയാൾക്ക് അപ്രാപ്യനാണ്. അപ്പൊ ജീവിതത്തിന്റെ പവിത്രീകരണമാണ് എന്തിന്റെ ലക്ഷ്യം? ആ മനുഷ്യ ജീവിതത്തിന്റെ ഉദ്ദേശം. അപ്പൊ നിബന്ധനകൾ അനുസരിക്കാതെ അതിനെ ലംഘിക്കുന്ന ഒരാൾക്ക് ശുദ്ധീകരിക്കാൻ സാധിക്കില്ല. ആ യഥാർത്ഥ സുഖം എന്നുള്ളത് അയാൾക്ക് അപ്രാപ്യമായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത് ശസ്ത്രം പ്രമാണം തേ തസ്മാത് പ്രമാണം തേ കാര്യവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധോനോക്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരാൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം എന്ത് സാധിക്കും? ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആ നിയമനിബന്ധനകളെല്ലാം പഠിച്ചറിഞ്ഞിട്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ആര് വേണ്ടി വരും? ഒരു ഗുരു വേണ്ടി വരും. ഒരു ഗുരുവിലൂടെയാണ് നമുക്ക് അത് അറിയാനായിട്ട് സാധിക്കുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിൽ എല്ലാ തരം വീഴ്ചകൾക്കും കാരണം. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നതും. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന ശാസ്ത്രങ്ങളോട് പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് എന്ത്? നമ്മുടെ മനുഷ്യ സമൂഹത്തിലുള്ള എല്ലാ തരം വീഴ്ചയ്ക്കും കാരണം. അപ്പൊ ഏറ്റവും വലിയൊരു അപരാധമാണ് എന്ത്? ഭഗവാനെ കുറിച്ച് അറിയാതിരിക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ ഭൗതിക ശക്തിയായിട്ടുള്ള മായ ക്ലേശത്രയത്താൽ നമ്മളെ സദാ ദുഃഖിപ്പിച്ചു പോരാൻ സാധിക്കുന്നത് കൊണ്ടാണ് മായയ്ക്ക് ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധമില്ലാത്തത്, അല്ലെങ്കിൽ അടുപ്പമില്ലാത്തത്. നമ്മൾ അജ്ഞരായത് കൊണ്ടാണ് മായയ്ക്ക് നമ്മളെ കീഴടക്കാനായിട്ട് സാധിക്കുന്നത്. ശരിക്കും ഉചിതനും ഒരു വിശ്വാസീനുമായിട്ടുള്ള ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായിട്ട് ലഭിക്കുന്ന ഒരാൾക്ക് സമുത്കൃഷ്ട പദങ്ങളിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അതോടെ ജീവിത വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് വേണം? വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരു, സത്യം കണ്ടെത്തിയ ഒരു ഗുരുവിനെ ഒരു വഴികാട്ടിയായിട്ട് ലഭിക്കുകയാണെങ്കിൽ സമുത്കൃഷ്ട പദവിയിലേക്ക് നമുക്ക് ഉയരാനും സാധിക്കും, നമ്മുടെ ജീവിത വിജയം കൈവരിക്കാനും സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് അവിടെ ആവശ്യമാണ്? അവിടെ ഒരു ഗുരു ആവശ്യമാണെന്നുള്ള നമുക്ക് ഇതിലൂടെ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल। हरे कृष्णा। രണ്ടധ്യായം കൂടെ ഉള്ളു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം.
ക്വസ്റ്റ്യൻ ആൻസർ വന്നിട്ടുണ്ടല്ലോ അല്ലെ. ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായ ദൈവികതയ്ക്കുള്ള ഗുണങ്ങള് 26 ഗുണങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ? അതെ. ദൈവിക ഗുണങ്ങള് അതാണ് ആ 26 എണ്ണം. പിന്നെ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ഉൾപ്പെടുന്ന 2 വിഭാഗങ്ങൾ ഏതാണ്? ആസുരികവും ദൈവികവുമായിട്ടുള്ളത്. 2 തരം ശുചിത്വം ഏതൊക്കെയാണ്? ബാഹ്യമായിട്ടുള്ളതും ആഭ്യന്തരികം. 2 തരം. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും സാക്ഷി ആരാണ്? പരമാത്മാവ് അല്ലെ? പരമാത്മാവ്. നരകത്തിന്റെ 3 കവാടങ്ങൾ കാമം, ക്രോധം, ലോഭം. കാമം, ക്രോധം, ലോഭം. എങ്ങനെയുള്ളവർക്കാണ് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖമോ നേടാൻ സാധിക്കാത്തത്? ആസുരിക സ്വഭാവമുള്ള ആസുരിക ഭാവമുള്ളവർ. ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക്. ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയും പരമലക്ഷ്യപ്രാപ്തിയും സുഖം പോലും നേടാനായിട്ട് സാധിക്കില്ല. യമനിയമങ്ങൾ ഏതൊക്കെയാണ്? മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല. മത്സ്യം, മാംസം, മുട്ട എന്നിവ ഒഴിവാക്കുക. ചൂതുകളി ഒഴിവാക്കുക. അവിഹിത ബന്ധങ്ങൾ ഒഴിവാക്കുക. പിന്നെ ലഹരി ഒഴിവാക്കുക. ഇതാ 4ആണ് പറയുന്നത് യമനിയമങ്ങൾ എന്ന് പറയുന്നത്. ഈ 4 എണ്ണാണ് യമനിയമങ്ങൾ എന്ന് പറയുന്നത്. മനുഷ്യ സമൂഹത്തിന്റെ എല്ലാ തരം വീഴ്ചയ്ക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന ഇത്തരത്തിലുള്ള പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് നമ്മുടെ മനുഷ്യ സമൂഹത്തിലുള്ള എല്ലാ തരം വീഴ്ചകൾക്കും കാരണം. ഒരു വ്യക്തിക്ക് എങ്ങനെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്? എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്? ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രകാരം ശാസ്ത്രവിധി പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ഗുരുവിന്റെ സഹായത്തോടുകൂടി അങ്ങനെയാണ് വിശ്വാസനായിട്ടുള്ള ആധ്യാത്മിക ഗുരുവിന് വഴികാട്ടിയായി കിട്ടുന്ന ഒരു വ്യക്തിക്ക് വഴികാട്ടിയായി ലഭിക്കുന്ന ഒരാൾക്ക് സമുത്കൃഷ്ട പദത്തിലേക്ക് ഉയരാൻ സാധിക്കും. അതോടെ ജീവിത വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു വിശ്വസ്തനായിട്ടുള്ള ഉചിതനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ കണ്ടു ആ ഗുരുവിലൂടെ ഇതിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഗുരു വഴികാട്ടിയായിട്ട് ആ ഗുരു പറയുന്ന പാതയിലൂടെ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഉയരാനായിട്ട് സാധിക്കും. അതോടെ ജീവിതത്തിലെ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ആരാവശ്യമാണ്? ഒരു ഗുരു അത്യാവശ്യമാണെന്നാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. ഗുരു ഉണ്ടെങ്കിലാണ് നമ്മുടെ അജ്ഞാന തിമിരാന്തസ്യ അല്ലെ നമ്മൾ പറയുന്നത് അങ്ങനെയല്ലേ? ആ ഗുരുവാണ് നമുക്ക് എന്ത് മാറ്റിത്തരുന്നത്? അജ്ഞാനം മാറ്റിത്തരുന്നത്. നമുക്കൊരു ഗുരു അത്യാവശ്യമാണ്. എല്ലാവരും ഗുരുവിനെ സ്വീകരിക്കാനായിട്ട് നോക്കാം.